ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ജീവിതം ഒരുപാട് ബാക്കി നിൽക്കേ. ഒരു ദീപാവലി ദിനത്തിൽ വണ്ടി നിറയെ നാല് സുഹൃത്തുക്കളുമായി ഒരു 22-കാരൻ ഉഗ്ര സ്ഫോടനശേഷിയുള്ള വസ്തുക്കൾ, സ്ഫോടക വസ്തുക്കൾ നിറയ്ക്കുന്നു. അതിന്റെ CCTV ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. ഇത് വാരി വണ്ടിയിൽ വെള്ളച്ചാക്കിലാണ്, ചാക്ക് കെട്ടുമായി വണ്ടിക്കകത്ത് വാരി വെക്കുമ്പോൾ ഈ യുവാവിന് ഒട്ടും സങ്കോചമുണ്ടായിട്ടില്ല. ഒരു പുനർവിചിന്തനത്തിനൊരു ഇടവേള ലഭിച്ചിട്ടേയില്ല, അതിനൊരു സാഹചര്യം വന്നിട്ടുമില്ല. കാരണം എന്താണ്? എന്റെ അവസാന നിമിഷങ്ങളാണ് ഭൂമിയിലെ ഇത്. ഓ, ഒരു മരണാസന്നനായി കിടക്കുന്ന ഒരു വ്യക്തിക്ക് പോലും രണ്ട് ദിവസം കൂടി ജീവിക്കണമെന്നാണ് ആഗ്രഹം. ഏതൊരാൾക്കും ചിലപ്പോൾ നോക്കാനും കാണാനും ആളില്ലാതെ മാറാരോഗങ്ങളും വേദനയും പ്രയാസവും ഒക്കെയായി കഴിയുന്നവർക്ക് ആഗ്രഹമുണ്ടാകും അങ്ങ് മരിച്ചാ മതിയെന്ന്. അല്ലാത്ത ആളുകൾക്കൊക്കെ ജീവിച്ച് കൊതി തീർന്നിട്ട് മരിക്കുന്നവരല്ല. അവർക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, സ്വപ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഒരു 25 എന്ന് 22 പറയുന്നു, ശരി, ഒരു 25 വയസ്സുകാരൻ പൊട്ടിത്തെറിക്കാം ഞാൻ എന്ന് തീരുമാനിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? അവനെ നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? അവനെ ഇതിലേക്ക് നയിച്ച ഒരു ഒരു പൗരോഹിത്യമുണ്ട് ഇവിടെ. ആ പുരോഹിതന്മാർ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്? അതാണ് ബേസ് ഇവിടെ ഗ്രന്ഥം. ഈ ഗ്രന്ഥത്തെ പ്രതിനിധാനം ചെയ്തിട്ടാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ കുറച്ച് അമുസ്ലിങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ സാധിക്കണം. ദീപാവലി ഹിന്ദുക്കള് വളരെയധികം സന്തോഷത്തോടെ അവരാഘോഷിക്കുന്ന ദിനമാണ്. അമ്പലങ്ങളിൽ ക്ഷേത്രങ്ങളിൽ തോരണങ്ങളും നിലവിളക്കും മെഴുകുതിരിയും പൂത്തിരിയും ഒക്കെയായി നല്ല പടക്കവും മാലപ്പടക്കവും നമ്മളൊക്കെ പലപ്പോഴും കാണാൻ ചെല്ലുന്നത് അമ്പലത്തിൻ്റെ തിണ്ടയ്ക്കൊക്കെ തന്നെയാണ്. ഇത് കാണാൻ രസമുള്ളത് കൊണ്ട് അങ്ങനെ അവർ ആസ്വദിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുമ്പോൾ അവരാ മുസ്ലിങ്ങളല്ലേ, നമുക്കും സന്തോഷം വേണ്ട, അവർക്കും സന്തോഷം വേണ്ട. കാരണം നമുക്ക് സന്തോഷം ഇല്ലല്ലോ. നമ്മളെപ്പോഴും പരലോകം പ്രതീക്ഷിച്ച് വാനലോകമാമനെ പേടിച്ച് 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 ജീവിക്കുന്നവരല്ലേ? ഇവിടെ ജീവിക്കുമ്പോഴും ഖബറ്, പരലോകം, സ്വർഗം, നരകം ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ നമ്മുടെ ജീവിതത്തിന്റെ അഭിലാഷം നഷ്ടപ്പെട്ടു പോകുന്നത്. അതുപോലെ തന്നെ അവരും സന്തോഷിക്കരുത്. നമ്മുടെ വീട്ടിൽ കറണ്ട് പോകുമ്പോൾ അപ്പുറത്തെ വീട്ടിൽ നോക്കൂല, അവിടെ ഇല്ല സമാധാനം. അതുപോലെ അവർക്കും സന്തോഷം ഉണ്ടാകരുത്. മനുഷ്യന്റെ സന്തോഷത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന ഒരു മതം, ആ മതത്തെയാണ് സമാധാന മതം എന്ന് വിളിക്കുന്നത്. ഇരിക്കട്ടെ, ഈ യുവാവ് ആ കാറിൽ ഡ്രൈവ് ചെയ്ത് തുടങ്ങുമ്പോൾ ആ ക്ഷേത്രത്തിൽ എത്തുന്നതിന് മുമ്പ് വരെ ഏതെല്ലാം തരത്തിലുള്ള മാനസിക വ്യാപാരങ്ങളിലൂടെ ആയിരിക്കും ഈ യുവാവ് കടന്നു പോയിട്ടുണ്ടാവുക? നമുക്കൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാകില്ലേ, മനുഷ്യൻ തന്നെയല്ലേ. എന്റെ ഈ ഭൂമിയിലെ അവസാന നിമിഷങ്ങളാണിത്. അതിനിടയ്ക്ക് മാതാപിതാക്കൾ, സഹോദരങ്ങൾ ഇതൊക്കെ മനസ്സിലൂടെ കടന്നു പോയിട്ടുണ്ടാകില്ലേ? ഇല്ല, ഇല്ല. ഇവിടുന്ന് മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ഒക്കെ ഉപേക്ഷിച്ച് ഐസിസിലേക്ക് പൊട്ടിത്തെറിക്കാൻ പോയ ആളുകൾക്ക് യാതൊരു മനസ്താപവുമില്ല. NIA ഏജൻസികള് അവിടെ അഫ്ഗാനിൽ ചെന്ന് കണ്ട് നിമിഷ ഫാത്തിമയെയും സോണിയ സെബാസ്റ്റിനെയും ഇന്റർവ്യൂ ചെയ്തു. 2.5 വയസ്സുള്ള ചെറിയ ഒരു കുഞ്ഞുണ്ട് ഈ നിമിഷയുടെ കയ്യിൽ, നിമിഷ ഫാത്തിമയുടെ കയ്യിലുണ്ട്, സോണിയ സെബാസ്റ്റിന്റെ കയ്യിലും ഉണ്ടെന്ന് തോന്നുന്നു. 2.5 വയസ്സുള്ള ഒരു ചെറിയ പൈതൽ ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ഈ 2.5 വയസ്സുള്ള കുട്ടിയുടെ കയ്യിൽ ഒരു ചെറിയ പാവക്കുട്ടിയെ വെച്ചുകൊടുത്തു NIA ഉദ്യോഗസ്ഥർ. ആദ്യം തന്നെ ഈ കുട്ടി, ആ ഇന്റർവ്യൂ ഇപ്പോഴും യൂട്യൂബിൽ കിടപ്പുണ്ട്. ആ ഈ കുട്ടി ഈ പാവയുടെ തല ഇങ്ങനെ കറക്കി ദൂരെ എറിഞ്ഞത്രേ. ഇന്ന് നമ്മുടെ ഒക്കെ വീടുകളിൽ കുഞ്ഞുങ്ങളുണ്ട്. നമ്മുടെ ഏതെങ്കിലും ഒരു കുഞ്ഞ് ആ പാവക്കുട്ടിയുടെ തല പിഴുതെറിയുമോ, അതോ അതിന് കണ്ണെഴുതി പൊട്ടുതൊട്ട് ഉടുപ്പിടിപ്പിച്ച് കൊണ്ട് നടക്കുമോ? എങ്ങനെയാണ് ഈ കുഞ്ഞുങ്ങൾ ട്രെയിൻ ചെയ്യപ്പെടുന്നത്? ഓ, സോണി നിമിഷ ഫാത്തിമയുടെ അമ്മ ഇവിടെ ചാനലുകൾ തോറും നടന്ന് തകർത്തോണ്ടിരിക്കുമായിരുന്നു, മകളെ ഐസിസിലേക്ക് ആരോ അടിച്ചോടിച്ചു വിട്ടതാണ് എന്നുള്ള രൂപത്തിൽ. അപ്പോ ചോദിച്ചു, വീട്ടിലേക്ക് വരാൻ താല്പര്യമുണ്ടോ? അള്ളാഹുവിന് വേണ്ടി ജീവിക്കാൻ സാധിക്കുക എന്നതും അള്ളാഹുവിന് വേണ്ടി മരിക്കാൻ സാധിക്കുക എന്നതും ഒരു ഭാഗ്യമാണെന്ന്.
അള്ളാഹുവിന്റെ കൽപ്പന ഉണ്ടെങ്കിൽ നാട്ടിലേക്ക് മടങ്ങി വരുമെന്ന് മനസ്സിലായ ആ സമയത്താണ് ഇവരെ ലൈംഗിക അടിമകളായിട്ട് പിടിക്കപ്പെട്ടെന്നും ഒരു 65-ഓ 70-ഓ വയസ്സുകാരൻ നിങ്ങളുടെ നിമിഷ ഫാത്തിമയെ വിവാഹം കഴിച്ചെന്നും ഒക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകൾ ഇങ്ങനെ മീഡിയയിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്ന സമയമാണത്. ഇവർക്ക് യാതൊരു വിധമായ ഗിൽറ്റി ഫീലിംഗും ഉണ്ടാകില്ല. ഒരു യുദ്ധത്തിന് ഇറങ്ങിത്തിരിക്കുന്ന ആളുകൾ പാതി വഴിക്കെങ്ങാണം പിന്തിരിഞ്ഞോടിയാൽ അത് അസബുൽ മുബിഖാത്ത് 7 മഹാപാപങ്ങളിൽ ഒന്നാണ്, അവസാനത്തേതായിട്ടാണ്, 6-ാമത്തേതായിട്ടാണ് എണ്ണുന്നത്. യുദ്ധത്തിന് ഇറങ്ങിത്തിരിച്ചാൽ ഒന്നുകിൽ മരണം അതല്ലെങ്കിൽ വിജയം, ഇതായിരിക്കണം ലക്ഷ്യം. ഇങ്ങനെ നിങ്ങൾ യുദ്ധത്തിന് പോയിട്ടില്ലെങ്കിൽ നിങ്ങളെ നശിപ്പിച്ച് പകരം യുദ്ധം ചെയ്യാൻ തയ്യാറുള്ള ഒരു സമുദായത്തെ ഞാൻ കൊണ്ടുവരുമെന്നാണ് അള്ളാഹു പറഞ്ഞിരിക്കുന്നത്. അപ്പോ അങ്ങനെ വരുമ്പോൾ യുദ്ധം നിർബന്ധമായിരിക്കുന്നു. പെണ്ണുങ്ങളെയും ഈ കൊള്ളയടിക്കപ്പെടുന്ന സമ്പത്തും ഒക്കെ കാണിച്ചു തന്നെയാണല്ലോ ഇവരെ യുദ്ധത്തിന് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ജമീഷ മുഹമ്മദ്, ജമീഷ മുബിൻ എന്ന് പറയുന്ന പയ്യന് യാതൊരു മനസ്താപവും ഉണ്ടാകില്ല. കാരണം താൻ ചെയ്യാൻ പോകുന്നത് വലിയ ഒരു പുണ്യപ്രവൃത്തിയാണ്. കുറച്ച് കാഫിറുകളെ അങ്ങ് ഉന്മൂലനം ചെയ്യാൻ കഴിയില്ലേ? അപ്പൊ ഈ കാഫിറുകൾ ഇല്ലാതായി കഴിഞ്ഞാൽ എത്ര കാഫിറുകൾ ഇല്ലാതായോ അതിന് തുല്യമായ രൂപത്തിലുള്ള ഒരു പദവിയും പ്രതിഫലവും മുബീൻ എന്ന 25 വയസ്സുകാരന് അള്ളാഹു അവിടെ ഒരുക്കി വെക്കും. ഇതിൽ വിശ്വസിച്ചിട്ടാണ് ഇവരിത് ചെയ്യുന്നത്. ഓരോ നിമിഷവും ഈ കോയമ്പത്തൂർ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ വളരെ നിർണായകമാണ്. എന്തായിരുന്നാലും കേരളത്തിൽ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകളുണ്ട് എന്ന് കേൾക്കുമ്പോഴാണ് കേരളത്തിന്റെ കേളി എത്ര മാത്രം പ്രസിദ്ധമാർജിച്ചതാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. സംബന്ധിച്ച വാർത്തകൾ നോക്കാം. കോയമ്പത്തൂർ സ്ഫോടനം ആസൂത്രണം ചെയ്തത് കേരളത്തിലെന്ന സൂചനാ സംഭവത്തിന് എൻഐഎ പ്രാഥമിക അന്വേഷണം ആരംഭിച്ചു. വിയൂർ സെൻട്രൽ ജയിലിൽ ഹൈസെക്യൂരിറ്റി ജയിലിൽ കഴിയുന്ന മുഹമ്മദ് അസറുദ്ദീന്റെ സന്ദർശക വിവരങ്ങളും അന്വേഷണ സംഘം പരിശോധിച്ചിട്ടുണ്ട്. സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ജമീഷ ഇപ്പോ തൃശൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന കഠിന തടവുകാരനും ഭയങ്കര ഹൈ സെക്യൂരിറ്റിയിലും കഴിയുന്ന ആളാണ് അസ്ഹറുദ്ദീൻ. അയാളെ കാണാൻ ഈ വ്യക്തി, ഈ മുബീൻ എന്ന് പറയുന്ന വ്യക്തി വന്നിട്ടുണ്ടായിരുന്നു. എന്തായിരിക്കും അവര് തമ്മിൽ സംസാരിച്ചിട്ടുണ്ടാവുക ഒന്നും അറിയില്ല. ഇവിടെ വേറെയും പ്രശ്നങ്ങളുണ്ട്. 2019 ഐസിസുമായി ബന്ധപ്പെട്ട് തീവ്രവാദ പ്രവർത്തനത്തിന്റെ പേരിൽ അറസ്റ്റിലായ ഈ ജമീഷ മുബിൻ എന്ന് പറയുന്ന യുവാവിനെ എങ്ങനെയാണ് അതേപോലെ തന്നെയുള്ള ഒരു കുറ്റവാളിയായ അസ്ഹറുദ്ദീനെ കാണാൻ പെർമിഷൻ ലഭിക്കുന്നത്? ആര് പെർമിഷൻ കൊടുത്തു, എന്തിനു കൊടുത്തു ഒന്നും അറിയില്ല. ഇതൊക്കെ ചുരുളഴിയപ്പെടേണ്ടുന്ന വസ്തുതകളാണ്. 20 ഒക്ടോബർ 5 അതീവ സുരക്ഷാ ജയിലിൽ എത്തിയത്. അതിനിടെ സ്ഫോടന കേസിലെ നിർണായക CCTV ദൃശ്യങ്ങളും ജനൻ ടിവിക്ക് ലഭിച്ചു. കോയമ്പത്തൂരിൽ നിന്ന് അരുൺ ആലത്തൂരും തൃശൂരിൽ നിന്ന് ഐ സന്തോഷം ചേരുന്നുണ്ട്. ആദ്യം അരുണാലത്തൂരിലേക്ക്. അരുൺ, ഓരോ മണിക്കൂർ ചെല്ലുംതോറും ഈ സ്ഫോടന കേസിൽ നിർണായകമായ വിവരങ്ങളാണ് പുറത്തുവന്നുകൊണ്ടിരിക്കുന്നത്. ദൃശ്യങ്ങളിൽ നിന്നടക്കം മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത് നിരവധി തവണ കൂടി ആലോചിച്ച് ഗൂഢാലോചന നടത്തി ആസൂത്രിതമായി തന്നെ നടത്തിയ ഒരു സ്ഫോടനമാണ്. തീർച്ചയായും രജനി, ഈ കോയമ്പത്തൂർ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അന്വേഷണം പുരോഗമിക്കുമ്പോൾ കൂടുതൽ നിർണായകമായ വിവരങ്ങൾ തന്നെയാണ് പുറത്തുവന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും തമിഴ്നാട് പോലീസിന്റെയും ഒപ്പം തന്നെ NIA യുടെയും എല്ലാം അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും ഈ കോട്ട ഈശ്വരൻ ക്ഷേത്രം, ഈ ക്ഷേത്രത്തിലായിരുന്നു പുലർച്ചെ ഈ കാർ കൊണ്ടുവന്ന് സ്ഫോടനം ഉണ്ടായത്. ഈ ക്ഷേത്ര പരിസരത്തും മറ്റുമെല്ലാം പോലീസിനെ ഉൾപ്പെടെ വിന്യസിച്ചിട്ടുണ്ട്. വലിയ സുരക്ഷയാണ് കോയമ്പത്തൂർ നഗരത്തിൽ ഉൾപ്പെടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇനിയും ഒരു സ്ഫോടനമോ മറ്റോ ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടി വലിയ രീതിയിലുള്ള പോലീസ് സുരക്ഷ ഈ പ്രദേശത്തെല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ഈ ക്ഷേത്രത്തിന്റെ തൂണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഈ ക്ഷേത്രത്തിന്റെ തൂണിലും മറ്റും ഈ സ്ഫോടനം നടന്നതിന്റെ ഭാഗമായി തൂണും മറ്റുമെല്ലാം കത്തിക്കരിഞ്ഞ നിലയിൽ കാണാൻ സാധിക്കും. ഈ കത്തിക്കരിഞ്ഞത് ഈ ക്ഷേത്രത്തിന്റെ ഈ ഒരു തൂണിന്റെ ഭാഗത്താണ് സ്ഫോടനം ഉണ്ടായത്. മുകളിൽ ആൽമരമുണ്ട്, ആൽമരത്തിലെ ഇലകൾ ഉൾപ്പെടെ കരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അതായത് അത്രയും വലിയൊരു സ്ഫോടനമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. കാറിൽ നിന്ന് കണ്ടെടുത്ത ആണികൾ മറ്റും കാറിൽ നിന്ന് കണ്ടെടുക്കുകയുണ്ടായി. ആ ആണികൾ ഇവിടെ കുറച്ച് ആണികൾ ഇവിടെ ഇപ്പോഴും കാണാൻ സാധിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഈ കാറിൽ നിന്ന് ബോംബും അതുപോലെ തന്നെ ഈ ഇത്തരത്തിൽ ആണികളും അവർ ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ്. അതായത് ഈ സംഭവ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ ഉണ്ട്. നിങ്ങൾ എന്റെ ഇടത്തിൽ വരുമ്പോൾ എന്ത മാതിരി സിറ്റുവേഷനിലായിരുന്നത്? ஒரு சூழ்நிலையா இருந்துச்சு. அப்புறம் பாத்தீங்கன்னா அந்த பாடி வந்து அப்புறப்படுத்தி ஆம்புலன்ஸ் வந்து ஏத்திட்டு இருந்தாங்க. ரொம்ப ஒரு பரபரப்பான சூழ்நிலையா இருந்துச்சு. இந்த மாதிரி தீபாவளி அன்னைக்கு பிளாஸ்ட் பண்றதுக்காக வந்தது அந்த மாதிரி தானே உங்களுக்கு தகவல் கிடைச்சது? ஆமாங்க, இது வந்து பாத்தீங்கன்னா தீபாவளியை வந்து சீர்குலைப்பதற்காக நடந்த ஒரு நிகழ்வு அப்படிங்கிற மாதிரி சொல்லிக்கிறாங்க மேல இடத்துல.
இடத்துல வந்து நேத்தும் இந்த கோவில்ல இந்த மாதிரி அட்டாக் இருந்தது அது முதல் தடவை இல்லை முந்தா நேற்று காலையில் வெளிய காலையில் நடந்திருக்குது நாலு மணி இருக்கு நாலு நாலு அஞ்சுக்கு சொல்கிறாங்க டைம் கார் அந்த பக்கம் வேகமாக வந்திருக்குது வந்த இடத்துல இங்கே வந்தோன்னா அது பிளாஸ்ட் ஆகிருக்கு வெடித்ததில் அங்கே ஸ்பாட்லேயே அந்த வண்டி ஓட்டிகிட்டு வந்தவன் அங்கேயே இறந்துட்டான் ஆள் அங்கேயே உப்புற விழுந்தாச்சு ஆள் இங்கே இறந்துட்டான் அப்படி போலீஸ் வந்து அப்புறம் பாடியெல்லாம் அப்ரூவ் பண்ணி யாரையுமே இந்த பக்கம் உள்ள விடலை என்ன ஏதுங்கிறது பார்த்துட்டு இருந்தாங்க நாம் விசாரிக்கிற போது இது வந்து சிலிண்டர் வெடித்ததுங்கிற மாதிரி முதல்ல ஒரு தகவல் இருந்தது ஆனால் காருடைய ரெண்டு சிலிண்டர் தான் அந்த வண்டியில் வைக்க முடியும் அந்த ரெண்டு சிலிண்டருமே அப்படியே இருந்திருக்கு வேற ஏதோ ஒரு பொருள் வெடி பொருள் தான் வெடிச்சிருக்கணும் அப்படிங்கிறது ஏன்னா அதுல வந்து வெடி ஆணியும் இருந்திருக்கு குண்டுகளும் இருந்திருக்கு கோலி குண்டு இல்லை இரும்பு குண்டு அது இரும்பு குண்டுகளும் இருக்கு சின்ன சின்ன குண்டுங்கிறது இது வந்து ஏற்கனவே நம்ம கோயம்புத்தூர்ல இது பரிச்சயப்பட்டது எப்படின்னு சொன்னாக்க குண்டு வெடிப்பு சூழ்நிலைக்கு முன்னாடி நிறைய நாட்டு வெடி குண்டுகள் தயாரிக்கிறவங்க இந்த மாதிரி ஆணி இந்த கண்ணாடி சில்லு இதெல்லாம் வச்சு தான் வெடிக்க வைப்பாங்க அதை அப்பதான் ஆட்களுக்கு சேதம் ஜாஸ்தி ஆகுங்கிறத வச்சு அந்த மாதிரி செய்வாங்க அதனால இது அதே மாதிரிதான் இது ஏதோ ஒரு ஒரு திட்டத்தோட தான் இவங்க இதை செயல்படுத்தி இருக்காங்க அப்போ இது ஆணியும் குண்டு இருக்குதுன்னு போதே நான் முடிவு பண்ணுறோம் இது நாட்டு வெடிகுண்டுதான் யூஸ் பண்ணியிருக்காங்க ஆனா எந்த வகையான குண்டு யூஸ் பண்ணிருக்காங்கன்னு தெரியாம இருந்தது இறந்தாலும் தெரியாது அந்த பக்கம் பக்கங்கள்ல பாத்துருக்காங்க அவன் யாருக்கூடயுமே ஜாஸ்தி எதுவுமே பேசிக்கிறது கிடையாது வருவான் அங்கங்க நிக்கிறான் மூளையில நிக்கிறான் போறான் அப்படிங்கிற மாதிரி தான் நிறைய பேர் சொல்லுவாங்க வந்து பல ஆட்களோட தொடர்புகள் எதுவுமே வச்சுக்கிறதே இல்லை ரொம்ப கம்மியா தொடர்பு அவன் கேட்டா அந்த பழைய துணி வியாபாரம் பண்ற மாதிரி அங்க அந்த பக்கம் வந்து நிக்கிறான் அந்த துணி வியாபாரி கிட்ட நிக்கிறது அந்த பக்கம் யார்கிட்டயும் ஒரு ரெண்டு பேர்கிட்ட பேசுறான் அதோட சரி அப்படியே போயிடும் மற்றபடி பொதுவா ஒரு சகஜமான ஒரு சூழ்நிலையிலேயே அவன் இருந்ததே இல்லை இங்க விசாரிச்ச வரைக்கும் நாம அதுக்கப்புறம் இவனுக்கு பத்தி விசாரிக்கிற போது இங்க வந்து அவன் வந்து யாரு கூடயுமே தொடர்பு ஜாஸ்தி பண்ணிக்கிறது இல்லை இவன் தனிப்பட்ட முறையில அப்படியே போறான் வராங்கிற மாதிரியான சூழ்நிலையே வச்சுட்டு இருந்திருக்கிறான் அனுமதி கொடுக்க மாட்டேன்னு சொல்லி காவல்துறையில் ஒரே பிரச்சனை கேட்டால் இவங்க பிரஷராகவே இருந்தது அது அந்த சூழ்நிலையில் நிறைய இந்த இடங்களில் சம்பவம் நடந்துட்டே தான் இருக்கு ஈ பிரதேசவாசிகளாய ஆளுகൾ പറയുന്നത് ഈ ക്ഷേത്രത്തിന് നേരെ ഇതിനു മുൻപും നിരവധി തവണ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട് ക്ഷേത്രത്തിനെ മലിനമാക്കാൻ വേണ്ടിയുള്ള ശ്രമം 2004 നടന്നിരുന്നു അതിനു മുൻപും പലതവണ ഇവിടെ ഇത്തരത്തിൽ ഈ രണ്ട് ക്ഷേത്രങ്ങളുണ്ട് ഈ ഒരു കോട്ടൈ ശിവക്ഷേത്രമാണ് കോട്ടൈ പെരുമാൾ അതുപോലെ തന്നെ തൊട്ടപ്പുറത്തൊരു വിനായക ക്ഷേത്രമുണ്ട് ഈ രണ്ട് ക്ഷേത്രങ്ങളിലും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിൽ ഈ ക്ഷേത്രങ്ങളെ ഉന്നം വെച്ചുള്ള പല പ്രവർത്തനങ്ങളും വിധ്വംസക പ്രവർത്തനങ്ങളും രണ്ട് തവണ ഇവിടെ ഇതിനു മുമ്പ് നിരവധി തവണ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് പ്രദേശവാസികൾ ഏതായാലും പറയുന്നത് ഈ സംഭവത്തിൽ ഇപ്പോൾ ഏതായാലും തമിഴ്നാട് പോലീസിന്റെ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് ക്രമസമാധാന ചുമതലയുള്ള ADGP താമരക്കണ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘം 6 സംഘമായി തിരിഞ്ഞാണ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത് നിരവധി CCTV ദൃശ്യങ്ങളും മറ്റുമെല്ലാം പോലീസ് ശേഖരിക്കുകയുണ്ടായി ആ CCTV ദൃശ്യങ്ങളും മറ്റുമെല്ലാം ശേഖരിച്ചതിൽ നിന്ന് ഈ കൊല്ലപ്പെട്ട വ്യക്തിയുടെ വീട്ടിൽ നിന്ന് ഒരു ചാക്കിൽ കുറെ വസ്തുക്കൾ കൊണ്ടുപോകുന്നത് കണ്ടെത്തിയിട്ടുണ്ട് ആ വസ്തുക്കൾ കൊണ്ടുപോയ ആളുകളെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ഇവരെ ചോദ്യം ചെയ്ത് വരികയാണ് എന്നുള്ളതാണ് പോലീസ് പറയുന്നത് അത് സ്ഫോടക വസ്തുക്കൾ കോയമ്പത്തൂർ കടത്ത് കോട്ടമേട് ക്ഷേത്രത്തിന് സമീപത്തുണ്ടായ കാർ സ്ഫോടനത്തിൽ ഞെട്ടലിൽ തന്നെയാണ് നാട്ടുകാരൊക്കെ തന്നെ തന്നെ പ്രദേശവാസികൾ പറയുന്നുണ്ട് ഈ ക്ഷേത്രത്തിന് സമീപമുള്ള ക്ഷേത്രങ്ങളിൽ ഇതുപോലെ ആക്രമണം നടത്താൻ നേരത്തെ തന്നെ പദ്ധതി ഇട്ടിട്ടുണ്ടായിരുന്നു ചെറിയ ചെറിയ രീതിയിലുള്ള ആക്രമണങ്ങളൊക്കെ തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു ഇവരുടെ ലക്ഷ്യം ക്ഷേത്രങ്ങളും ചർച്ചുകളുമാണ് ഇത് രണ്ട് സ്ഥലത്തും ഉള്ളത് കാഫിറുകളാണ് ഈ കാഫിറുകളെ ഉന്മൂലനം ചെയ്യണം അപ്പൊ ഈ പയ്യൻ പല തവണയും ക്ഷേത്രത്തിന് ചുറ്റും വരികയും നോക്കുകയും തൊട്ടടുത്തുള്ള തുണി വ്യാപാരം ചെയ്യുന്ന ആളുമായിട്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്തു എന്നാണ് അദ്ദേഹം തമിഴ് പറഞ്ഞതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഇങ്ങനെ നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിട്ടാണ് ഇത്രയധികം സ്ഫോടക വസ്തുക്കൾ വണ്ടിക്കകത്ത് 3-4 സുഹൃത്തുക്കൾ കയറ്റി സന്തോഷത്തോടുകൂടി മോൻ പോയി പൊട്ടിത്തെറിച്ചോ മോനെ അവിടെ ഊടികളും ഒക്കെ ആയിട്ട് ആടിപ്പാടുമ്പോ ഞങ്ങളെ കൂടിയൊക്കെ ഒന്ന് ഓർത്തേക്കണേ എന്ന് പറഞ്ഞു പോയി എന്തായിരുന്നാലും ഈ 4 പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് അത് തന്നെ വളരെ സന്തോഷം കേരളത്തിലായിരുന്നെങ്കിൽ സംഭവിക്കുമായിരുന്നില്ല കാരണം ഒരു സൈനികന്റെ വിരലുകൾ തല്ലി ഒടിച്ച ആൾക്കു പോലും നമ്മുടെ നാട്ടിൽ നിയമ നടപടികളില്ല അതുകൊണ്ട് എന്തായിരുന്നാലും തമിഴ്നാട് പോലീസും NIA ചേർന്നതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് സംഭവം നടന്ന ഉടനെ തന്നെ ഇവരെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞു അപ്പോ ഇനിയുള്ള പ്രശ്നം ഇരുമ്പാണികൾ അവിടെ കിടപ്പുണ്ടെന്ന് പറഞ്ഞല്ലോ
ഉഗ്ര സ്ഫോടകശേഷിയുള്ള വസ്തുക്കളാണ് ഇവർ തന്നെ ഉണ്ടാക്കി എടുത്തതാണ്. പിന്നെ പി എഫ് ഐ പോലെയുള്ള ആളുകളൊക്കെ പെട്രോൾ പമ്പൊക്കെ ഉണ്ടാക്കിയതും ഹർത്താലിന്റെ അന്ന് പൊട്ടിച്ച് അതൊക്കെ നമ്മൾ കണ്ടില്ലേ. അപ്പോ മനുഷ്യന്മാരെ പൊട്ടിക്കാനാണ് ഇപ്പോൾ ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. ഈ ലീഡർമാരെന്തുകൊണ്ടാണ് നിങ്ങളുടെ കൂടെ പൊട്ടാൻ വരാത്തതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇനി പൊട്ടാൻ വേണ്ടിയിട്ട് മുട്ടി നിൽക്കുന്ന ആളുകളും പൊട്ടിക്കഴിഞ്ഞ ആളുകളെ പൊട്ടാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിട്ട ആളുകൾക്കും ഒക്കെ അറിയാമല്ലോ നിങ്ങളോട് ഇങ്ങനെ ഒന്നും വേണ്ട. പോപ്പുലർ ഫ്രണ്ടിന്റെ ജനമഹാസമ്മേളനത്തില് അഫ്സൽ ഖാസിമി പറഞ്ഞല്ലോ, സംഘപരിവാരങ്ങളുമായിട്ട് യുദ്ധം ചെയ്ത് നമുക്ക് ഒന്നുകിൽ സ്വർഗം വീരമരണം, അതല്ലെങ്കിൽ നമുക്ക് വിജയിക്കണം. നമ്മളെ കാത്തിരിക്കുന്നത് ചിലപ്പോൾ ജയിലറകളായേക്കാം. എന്തേ ദേശീയ നേതാക്കളെയൊക്കെ കൊണ്ടുപോയിട്ട് ജയിലറകളിൽ കിടക്കാൻ ഇദ്ദേഹം പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോകുന്നില്ല. അവരെ ജാമ്യത്തിലെടുക്കാൻ, ഒന്ന് സന്ദർശിക്കാൻ, അവരെ രക്ഷപ്പെടുത്താൻ, സംഘടനയൊന്ന് റീബിൽഡ് ചെയ്യാൻ, ഇതാണ് പ്രശ്നം. കാരണം കാര്യങ്ങളോട് അടുക്കുമ്പോൾ അവനവന്റെ കുടുംബത്തോടാണ് കൂറ് ഏറെ. കാരണം മദനിയുടെ അവസ്ഥയായിരിക്കും, ഇനി സൂര്യപ്രകാശം കാണാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കിപ്പോകാം. മനസ്സിലായി? ഇപ്പോ ഇതിനു വേണ്ടിട്ട് പ്രവർത്തിച്ചാലും ഇല്ലെങ്കിലും നേതാക്കളൊക്കെ അറസ്റ്റിലായില്ലേ. നമ്മളിപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് മരിച്ചു. പകുതി എത്തുമ്പോഴാണ് അറിയുന്നത്, സുഹൃത്തിന്റെ ഭാര്യ മരിച്ചു. പകുതി എത്തുമ്പോഴാണ് അറിയുന്നത് സുഹൃത്തിന്റെ ഭാര്യയല്ല മരിച്ചത്, സുഹൃത്താണ് മരിച്ചത്. ഉടനെ തന്നെ ഈ സുഹൃത്തുക്കളിക്ക് മടങ്ങി വരികയാണ്. അതെന്താ? അല്ല, അവൻ വന്നിട്ടല്ലേ, അവനുണ്ടെങ്കിലല്ലേ നമ്മൾ പോയിട്ട് കാര്യമുള്ളൂ. കാരണം അതാണല്ലോ നമ്മുടെ സുഹൃത്ത്. ആ സുഹൃത്താണല്ലോ ഇപ്പൊ മരിച്ചത്. നമ്മൾ പോയ നമ്മളെ ആര് കാണാനാ എന്ന് പറയുന്നത് പോലെ ഇവര് പ്രവർത്തിച്ചാലും പ്രവർത്തിച്ചില്ലെങ്കിലും കാണേണ്ടത് ആരാ? നേതാക്കന്മാരാ. നേതാക്കൾ എവിടെയാ? അഴി എണ്ണിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് നമ്മളൊന്നും പ്രവർത്തിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഇപ്പൊ മനസ്സിലായില്ലേ, സ്വന്തം ജീവന് ഇവർക്ക് വിലയേറെയുണ്ട്. അതുകൊണ്ടാണ് അമുസ്ലിങ്ങളെ വലവീശി പിടിച്ച് ലവ് ജിഹാദിലും നാർക്കോട്ടിക് ജിഹാദിലും ഒക്കെ, അതാണ് ഇവരുടെ ചൂണ്ടകൾ, അതിലൊക്കെ ചൂണ്ടിയെടുത്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് സിറിയയിലേക്കും അഫ്ഗാനിലേക്കും ഒക്കെ പോയി പൊട്ടിത്തെറിക്കാൻ കാഫിറുകളെ വിടുന്നത് പിന്നിലെ പ്രചോദനം എന്താണ്? അങ്ങനെയെങ്കിലും കുറച്ച് കാഫിറുകൾ നമ്മുടെ കൈ കൊണ്ടെങ്കിൽ ഇല്ലാതാക്കിക്കോട്ടെ. ഇങ്ങനെ ഒരു നാട്ടിലെ ഒരു 100 പേര് വിചാരിച്ചാൽ പോരെ. എങ്ങനെയെങ്കിലും നമ്മൾ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ കുറച്ച് കാഫിറുകൾ അങ്ങ് കൊല ചെയ്യപ്പെടുകയും ചെയ്യും, നമ്മൾ വളരുകയും ചെയ്യും, അള്ളാഹു അതിനനുസരിച്ച് അവാർഡുകൾ തരികയും ചെയ്യും. ഇതിൽ വിശ്വസിച്ചിട്ടാണ് ഇവരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും കോയമ്പത്തൂർ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് കേരളത്തിലും അതിന്റെ തലച്ചോറുണ്ട് എന്ന് മനസ്സിലാക്കി അന്വേഷണം കടുപ്പിച്ചിട്ടുണ്ട്. NIA ഇതിന് പിന്നിലുള്ളത് കൊണ്ട് നമുക്ക് ആഗ്രഹിക്കാം, പ്രതീക്ഷിക്കാം, തീർച്ചയായിട്ടും കുറ്റവാളികൾ നിശ്ചിതമായി കൃത്യമായി അർഹിക്കുന്ന രൂപത്തിൽ ശിക്ഷിക്കപ്പെടുമെന്ന്. നന്ദി.